എല്ലാ മാന്യപ്രേക്ഷകർക്കും ഇംഗ്ലീഷ് മെഡീസിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യം ചെയ്ത വീഡിയോസിൽ നമ്മൾ ഫോബിയാസിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു. ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് വാക്ക് നമ്മളെല്ലാം ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ ഫോബിയ എന്ന് പറയുമ്പോഴത്തേക്കും അകാരണമായിട്ടുള്ള ഭയത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ ഫോബിയയുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു വാക്കായ മേനിയയെക്കുറിച്ചാണ്. കാരണം ഫോബിയ ഭയമാണെങ്കിൽ മേനിയ എന്ന് പറഞ്ഞാൽ ഒന്നിൻ്റെ കൂടെയുള്ള അമിതമായ താല്പര്യം, അതാണ് മേനിയ. അപ്പോൾ ഫോബിയയുടെ ഓപ്പോസിറ്റാണ്, അതിൻ്റെ ആൻറ്റണിയമായിട്ട് ഉപയോഗിക്കുന്ന വാക്കാണ് മേനിയ. അപ്പോൾ നമുക്ക് സമയങ്ങളെ നമുക്ക് നേരെ ടോപ്പിക്കിലോട്ട് കടക്കാം. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഞാൻ മേനിയയുടെ ഡെഫിനിഷൻ എഴുതിയിട്ടുണ്ട്. എക്സസീവ് എന്തൂസിയാസം ഓർ ഡിസയർ ഫോർ സംതിങ്. എക്സസീവ് എന്ന് പറഞ്ഞാൽ അമിതമായിട്ടുള്ള, എന്തൂസിയാസം ഓർ ഡിസയർ, ഏതെങ്കിലും ഒരു കാര്യത്തിനോടുള്ള അമിതമായിട്ടുള്ള മമതയോ താല്പര്യമോ, അതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, മേനിയ. അപ്പോൾ ആ മേനിയ ചേർന്ന് വരുന്ന കുറച്ച് വാക്കുകളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വാക്കിൻ്റെ കൂടെ മേനിയ ചേർന്ന് വന്നാൽ നിങ്ങൾ ഓർത്തോണം ആ ആദ്യത്തെ പാട്ടിലുള്ള വാക്കിൻ്റെ അതിൻ്റെ മീനിങ്ങിൻ്റെ ആ കാര്യത്തോടുള്ള അമിതമായിട്ടുള്ള താല്പര്യം. ഇപ്പോൾ നമ്മളിനി പറയുമ്പോൾ നിങ്ങൾക്ക് അത് വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ്. ഉദാഹരണത്തിന് സിറ്റോമേനിയ. സിറ്റോമേനിയ എന്ന് പറഞ്ഞാൽ മേനിയ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ആകർഷണമാണ്, എന്തിൻ്റെ കൂടെയുള്ള ആകർഷണമാണ്, അമിതമായ താല്പര്യമാണ്. സിവിയർ ക്രേവിംഗ് ഫോർ ഫുഡ്. അപ്പോൾ ആഹാരത്തിൻ്റെ കൂടെയുള്ള സിവിയറായിട്ടുള്ള ക്രേവിംഗ്, അത്യാർത്തി, താല്പര്യം, ആഹാരത്തിനോടുള്ള അമിതമായ താല്പര്യം അഥവാ അത്യാർത്തിക്ക് പറയുന്ന വാക്കാണ് സിറ്റോമേനിയ. അപ്പോൾ ഈ ഒരു അത്യാർത്തിയുള്ള ആളിന് പറയുമ്പോൾ നമ്മൾ ഒരു മാനിയാക്ക്, ഒരു സിയും കൂടി ആഡ് ചെയ്താൽ മതി. സിറ്റോമാനിയാക്ക് എന്ന് പറഞ്ഞാൽ ആർക്കാണോ ആഹാരത്തോട് അമിതമായ താല്പര്യമുള്ളത് ആ വ്യക്തിയെ കാണിക്കാൻ, ആ പേഴ്സണെ ഡിനോട്ട് ചെയ്യാനായിട്ടാണ് സിറ്റോമേനിയാക്ക് നമ്മൾ പറയുന്നത്. രണ്ടാമത്തെ നമുക്ക് നോക്കാം സെനോമേനിയ. സെനോമേനിയ എന്ന് പറഞ്ഞാൽ നമ്മൾ സെനോ എന്ന് പറഞ്ഞപ്പോഴും വന്നാൽ ആ ഒരു വേർഡ് കാണിക്കുന്നത് ഫോറിനേഴ്സിനെയാണ്. അപ്പോൾ നമ്മളിവിടെ എഴുതിയിട്ടുണ്ട് എക്സ്ട്രീം ഡിവോഷൻ ടു ഫോറിനേഴ്സ്, വിദേശികളോടുകൂടെയുള്ള മമത, വിദേശികളോടെയുള്ള നമുക്ക് അമിതമായുള്ള ഒരു ആകർഷണം, അതിനെ കാണിക്കാനാണ് നമ്മൾ സെനോമേനിയ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിത്വമുള്ള വ്യക്തിക്ക് പറയുന്നത് സെനോമേനിയാക്ക്. അപ്പോൾ സെനോ കണ്ടാൽ ഓർത്തോണം ഫോറിനർ എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ ഫോറിനർ പ്ലസ് മാനിയ, അപ്പോൾ ഈ മീനിങ് നമുക്ക് കിട്ടി അല്ലേ, വിദേശികളോടുള്ള അമിതമായ താല്പര്യം. അടുത്ത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന റൂട്ടാണ് സൂമേനിയ. സൂ എന്ന് പറഞ്ഞാൽ അറിയാം, സൂവിൽ എന്താണ് മൃഗങ്ങൾ അല്ലേ, മൃഗങ്ങളെയൊക്കെ പക്ഷികളെയൊക്കെയാണ് നമ്മൾ സൂവിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ആനിമൽസാണ് സൂ എന്ന് പറയുമ്പോഴേ അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്തിനാണ്, ആനിമൽസിനെയാണ്. അപ്പോൾ സൂമേനിയ എന്ന് പറഞ്ഞാൽ ആനിമൽസിൻ്റെ കൂടെയുള്ള എക്സ്ട്രീം ഡിവോഷൻ ടു ആനിമൽസ്, നമുക്ക് മൃഗങ്ങളോടെയുള്ള അമിതമായിട്ടുള്ള മമത, താല്പര്യം, മനസ്സിലായില്ലേ, അതിനോടുള്ള ഒരു ആസക്തിയെ കാണിക്കാനാണ് എന്ത് പറയുന്നത്, സൂമാനിയ. അടുത്തത് നമുക്ക് അറിയാവുന്നതാണ്, നിങ്ങൾ കേട്ടിട്ടുള്ള വാക്കാണ് ആ റൂട്ട്, ഹിപ്നോമേനിയ അല്ലേ. അതിൻ്റെ ഡെഫിനേഷൻ എന്ന് പറഞ്ഞാൽ എക്സസീവ് ക്രേവിംഗ് ഫോർ സ്ലീപ്പ്. ഹിപ്നോ എന്ന് കണ്ടാൽ ഓർത്തോണം സ്ലീപ്പ് എന്നാണ്. കാരണം നമുക്കറിയാം ഹിപ്നട്ടിസം അല്ലേ, മോഹനിദ്ര. നമ്മുടെ ഡോക്ടർമാരൊക്കെ സൈക്കോതെറാപ്പിയുടെ ഭാഗമായിട്ട് അവർ നമ്മളെ പലപ്പോഴും ചെയ്യുന്നു, നമ്മളെ ഹിപ്നട്ടൈസ് ചെയ്യാറുണ്ട്. ഹിപ്നട്ടൈസ് ചെയ്തതിന് ശേഷമാണ് അവരെന്ത് ചെയ്യുന്നത്, നമ്മളുടെ മനസ്സിലുള്ള ആ പ്രശ്നങ്ങളെ അവർ അനലൈസ് ചെയ്ത് അതിനുള്ള ഒരു പരിഹാരം അവർ നിർദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളെ മോഹനിദ്രയിലാക്കുന്നതിനാണ് ഹിപ്നട്ടിസം അല്ലേ, ആ ഒരു പ്രോസസ്സിനാണ് പറയുന്നത്. അപ്പോൾ ഹിപ്നോ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം സ്ലീപ്പ്, അതിൻ്റെ കൂടെ എന്ത് ചെയ്യുന്നു, മേനിയ എന്ന് പറയുന്നുള്ള ആ ഒരു അഭിനിവേശം, ആകർഷണം. അപ്പോൾ ഏതാണ്, നമുക്ക് ഉറക്കത്തിനോടുള്ള അമിതമായ താല്പര്യം, ഹിപ്നോമേനിയ, എക്സസീവ് ക്രേവിംഗ് ഫോർ സ്ലീപ്പ്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറയാം, സിറ്റോമേനിയ ആകുമ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുന്നത്, ആഹാരത്തിനോടുള്ള അമിതമായ മമതയ്ക്കാണ്. സെനോമേനിയ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് വിദേശികളോടുള്ള ആ ഒരു മമത. അതുപോലെ സൂമാനിയ എന്ന് പറഞ്ഞാൽ ആനിമൽസിനോടുള്ള ഡിവോഷൻ. അതുപോലെ ഹിപ്നോമേനിയ എന്ന് പറഞ്ഞാൽ സ്ലീപ്പിൻ്റെ കൂടെയുള്ള ആ ഒരു എന്താണ് പറയുന്നത്, താല്പര്യം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഈ മാനിയേജർ എന്നുള്ള വാക്കുകൾ. അപ്പോൾ നമുക്ക് മേനിയാസ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു മൂന്ന് വാക്കുകളും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ക്ലെപ്റ്റോമേനിയ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു മേനിയ ഉപയോഗിച്ചുള്ള വാക്കാണ് ക്ലെപ്റ്റോമേനിയ. അപ്പോൾ ഞാനിവിടെ നേരത്തെ ഡെഫിനിഷൻ പറഞ്ഞുകൊണ്ട് അപ്പോൾ അത് എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഇപ്പോൾ ഏതാണ് പറയുന്നത്, നമുക്ക് സ്റ്റീലിങ്ങിനോടെയുള്ള, മോഷണത്തിനോടുള്ള ഒരു ഒബ്സഷൻ, അമിതമായുള്ള ആ ഒരു ആസക്തിക്കാണ് എന്തെന്ന് പറയുന്നത്, ക്ലെപ്റ്റോമേനിയ. അപ്പോൾ ഉദാഹരണത്തിന് അവരിപ്പോൾ ഒരു കടയിൽ ചെന്നു എന്നാൽ അവർക്ക് ഷോപ്പ് ലിഫ്റ്റ് ചെയ്യുന്നൊരു ടെൻഡൻസിയാണ്. കാരണം ഷോപ്പ് ലിഫ്റ്റ് ചെയ്യാൻ എന്താണ്, അവിടുത്തെ ആളുകൾ അറിയാതെ സ്റ്റീൽ ചെയ്യുന്ന, മോഷ്ടിക്കുന്നതിന്, കടയിൽ നിന്നൊക്കെ സാധനം എടുക്കുന്നതിനാണ് ഷോപ്പ് ലിഫ്റ്റിംഗ് എന്ന് പറയും.
അപ്പോൾ അങ്ങനെ ഒരു ടെൻഡൻസി ചില ആളുകൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിനാണ് ക്ലെപ്റ്റോമാനിയ. ആ ഒരു ഒബ്സഷനുള്ള വ്യക്തിക്ക് പറയുന്ന പേരാണ് ക്ലെപ്റ്റോമാനിയാക്ക്, അല്ലേ? ക്ലെപ്റ്റോമാനിയാക്ക് നമ്മൾ പറയും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, അവർ പലപ്പോഴും മോഷണം നടത്തുന്നത് അവർക്ക് ആ സാധനം വേണം അല്ലെങ്കിൽ അതിനുവേണ്ടി ആയിട്ടില്ല അവർ ചെയ്യുന്നത്. അവർക്ക് ചിലപ്പോൾ ഭയങ്കരമായിട്ടുള്ള വെൽത്തി ആയിട്ടുള്ളൊരു ഒരു വ്യക്തിയായിരിക്കും, ഭയങ്കര സമ്പന്നനായിരിക്കും, അയാൾക്ക് അതിൻ്റെ ആവശ്യമില്ലായിരിക്കും. പക്ഷേ അവരാ സ്റ്റീൽ ചെയ്യുമ്പോൾ അവർക്ക് അതിൽ നിന്നൊരു വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷൻ, ഒരു മാനസികമായ സംതൃപ്തി അവർക്ക് ലഭിക്കുന്നു. അപ്പോൾ അതൊരു രോഗം കണക്കുള്ളൊരു അവസ്ഥയിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് സൂചിപ്പിക്കാം. അതിനാണ് ക്ലെപ്റ്റോമാനിയ എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾക്കുള്ളൊരു പ്രശ്നമാണത്. ഇനി അടുത്തത് നമ്മൾ പറയുന്നതാണ് ലോഗോമാനിയ. ലോഗോ എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും എന്താണ് വേർഡ്സുമായിട്ട് ബന്ധപ്പെട്ടാണ് ലോഗോ എന്ന് പറയുന്നത് നമ്മളൊരു വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ലോഗോ പ്ലസ് മാനിയ എന്ന് പറയുമ്പോൾ അതിൻ്റെ മീനിങ് എന്ന് ടോക്കിങ്ങിനോടുള്ള, സംസാരിക്കാനുള്ള താല്പര്യം, അമിതമായുള്ള വളരെ ടോക്കറ്റീവായിട്ടുള്ള ആളുകളുണ്ട് അല്ലെ, വളരെ എന്താണ് പറയുന്നത് വാചാലരായിട്ടുള്ള ആളുകൾ ഒരുപാട് സംസാരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു അവസ്ഥയുള്ള വ്യക്തിക്കാണ് നമ്മളെന്ന് പറയുന്നത് ലോഗോമാനിയാക്ക് എന്ന് പറയും. ആ അവസ്ഥയ്ക്ക് ലോഗോമാനിയ, അല്ലേ, സംസാര പ്രിയ എന്ന് പറയില്ലേ, അതിനാണ് ലോഗോമാനിയ എന്ന് പറയുന്നത്. ഇനി നമ്മൾ അടുത്ത പറയുന്നതാണ് ആംഗ്ലോമാനിയ. അപ്പോൾ ആംഗ്ലോ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് ഇംഗ്ലീഷുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഏതാണ് ഇംഗ്ലീഷ് മാനേഴ്സ് ആൻഡ് കസ്റ്റംസ്, ഇംഗ്ലീഷുകാർ അനുവർത്തിച്ച് വരുന്ന അവരുടെ മാനേഴ്സ്, അവരുടെ പെരുമാറ്റ രീതികളും അവരുടെ ആചാര രീതികളും, കസ്റ്റംസ്, അതിനോടുള്ള അമിതമായിട്ടുള്ള എക്സാജറേറ്റഡ് ലൈക്കിംഗ് ഫോർ ഇംഗ്ലീഷ് മാനേഴ്സ് ആൻഡ് കസ്റ്റംസ്, അല്ലേ, അമിതമായിട്ടുള്ള എക്സാജറേഷൻ എന്ന് പറഞ്ഞാൽ അമിതമായി കാണിക്കുന്നതിനാണ് അല്ലേ നമ്മൾ എക്സാജറേഷൻ ആൻഡ് എക്സ്റ്റെനുവേഷൻ എന്ന് പറയും, അല്ലേ, നമ്മൾ കൂട്ടിക്കാണിക്കുക, അതുപോലെ എന്താണ് കുറച്ച് പറയുക, അല്ലേ. അപ്പോൾ ഇവിടെ അതിശയോക്തി കലർത്തി ഉള്ള രീതിയിലുള്ള ആ ഒരു മമത ഏതിൻ്റെ കൂടെ, ഇംഗ്ലീഷ് മാനേഴ്സിൻ്റെയും കസ്റ്റംസിൻ്റെയും ഉള്ള ആ അമിതമായ താല്പര്യം, അതിനാണ് ആംഗ്ലോമാനിയ. അപ്പോൾ ഒന്നും കൂടെ ഞാൻ പറയാം, ക്ലെപ്റ്റോമാനിയ എന്ന് പറയുമ്പോഴത്തേക്കും മോഷണത്തോടുള്ള ആ ഒരു പ്രതിപത്തി, ലോഗോമാനിയ എന്ന് പറയുമ്പോഴത്തേക്കും വളരെയധികം സംസാരിക്കാനുള്ള അമിതമായിട്ടുള്ള താല്പര്യം, ആംഗ്ലോമാനിയ എന്ന് പറയുമ്പോഴത്തേക്കും ഇംഗ്ലീഷ് കസ്റ്റംസ്, അതുപോലെ അവരുടെ മാനറിസംസ്, മാനേഴ്സ്, അതിനോടുള്ള താല്പര്യം. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ വാക്കുകളിലേക്ക് എക്സ്പ്ലനേഷൻ മനസ്സിലാക്കണമെന്ന് വിശ്വസിക്കുന്നു. തുടർന്നും ഇതുപോലെയുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ദിസ് ഈസ് രമേശ് സൈനിങ് ഓഫ്.